السلام عليكم ورحمة الله بريء بطة سهودرينغلا يبتي رهيدا وادي جاميدا تشيشي يوندللو آ جاميدا تشيشي كي سبورت مايتو وندنا أوري يواغ آ يواغين ده دينية ماغو ناوستا نامك باريشوديكا لاوريم خدية ماي سوغدام تشيدو بريء بطة ور إي فيديو بورنا ماي كانوكا آران يبتي وادي إي يبتي وادي إند بارني نادكنا آلغال ഏത് നിരക്കുള്ള ആളുകളാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് അതുകൊണ്ട് അല്പം ക്ഷമയോടുകൂടെ ചെറിയ വീഡിയോ നിങ്ങൾ വന്ന് നോക്ക് എൻ്റെ ചാനൽ ഞാൻ ജാമിദ ചേച്ചിക്കെതിരെ ഒരു വീഡിയോ ചെയ്തു ആ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട് ഞെട്ടിക്കുന്ന വാർത്ത ജാമിദ ടീച്ചർ ഇസ്ലാമിക വിമർശനം അവസാനിപ്പിക്കുന്നു ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ നൽകുന്നുണ്ട് വേണ്ടവർക്ക് ആ വീഡിയോ പോയി കാണാം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ വിഷയം എന്താണ് ഈ ജാമിദ ചേച്ചി അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു യുക്തിവാദി അദ്ദേഹം ഇവൾക്കെതിരെ ചങ്കൂറ്റമുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ അതിന് ഇതുമാത്രം തെറിയാണ് ഈ ചേച്ചി പറഞ്ഞത് അതിന്റെ ചെറിയ ഭാഗം നിങ്ങൾ കണ്ടു നോക്ക് ഇവന്റെ അടുക്കളയിൽ അടിക്കുന്ന സ്വതന്ത്ര ചിന്തക സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട അത് നിന്റെ അച്ഛയ്ക്ക് കൊടുത്താൽ മതി ഇതെന്നെ കൊണ്ട് പറയിപ്പിച്ചത് നീ തന്നെയാണ് നാലോ മൂന്നോ വാക്യങ്ങൾ കാണാപാഠം പഠിച്ചെന്ന് കരുതി എന്തൊക്കെയോ വേദിയിൽ വന്ന് പറയുന്നെന്ന് കരുതി ആധികാരം മതി സഹോദരങ്ങൾ വല്ലാതെ കേൾക്കാൻ താല്പര്യപ്പെടുന്ന ഇതാണ് ആ വീഡിയോ ഒരു ചങ്കൂറ്റമുണ്ടോ എന്ന ചോദ്യം ചോദിച്ചപ്പോഴേക്ക് അവളിങ്ങ് ഹാലി ഇളകി എന്തുമാത്രം തെറിയാ പറഞ്ഞത് ആ വീഡിയോന്റെ കമന്റ് നമുക്ക് പരിശോധിക്കാം ഈ ജാമിദ ചേച്ചിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ഒരു ഒരു സാധു അദ്ദേഹത്തിന്റെ കമന്റ് നിങ്ങൾ പരിശോധിച്ചു നോക്ക് കണ്ടല്ലോ ഖുർആനിൽ നിന്ന് ഖുർആനിൽ നിന്ന് സമൂഹത്തിന് ഉപകാരപ്രദമായ ഒരു പത്ത് നന്മ ബ്രാക്കറ്റിൽ ഉണ്ടെങ്കിൽ പറയടാ മദ്രസ പൊട്ട വളവള അടിക്കാതെ ഇനി ഈ കമന്റ് ചോദിക്കണ സാധുവിനിക്ക് ആദ്യം സ്വന്തം പേര് പറയാൻ ധൈര്യം കാണിക്കണം ഞാൻ എന്നെ സംബന്ധിച്ച് എൻ്റെ പേര് പറയുന്നുണ്ട് എന്നെ കാണിക്കുന്നുണ്ട് പറയുന്ന കാര്യം ആൺകുട്ടികളെ പോലെ മുഖത്ത് നോക്കി പറയാൻ കഴിയണം ഇത് എന്തോ സ്വന്തം പേര് പോലും ഇദ്ദേഹത്തിന്റെ പേര് നിങ്ങൾ വായിച്ചു നോക്ക് അറ്റ് യൂസർ എന്തൊക്കെ ഒരു പൊട്ടന്മാരെ പേര് ഈ കൊത്ത ചങ്കരൻ ഇല്ലേ ജാമിദയും തെറി പറയുന്നു അതുപോലെ അവളുടെ പിൻഗാമികളായ ആളുകളും തെറി പറയുന്നു ആദ്യം മറുപടി പറയുമ്പോ ആദ്യം ആ മഞ്ഞ കണ്ണാടി അത് മാറ്റിവെച്ച് നല്ല മനസ്സോടെ ഒന്ന് കേൾക്കാൻ തയ്യാറാകും അപ്പൊ ഖുർആനിൽ നന്മയുണ്ടോ പത്തല്ല നൂറ് കണക്ക് നന്മ നിനക്ക് ലഭിക്കും ഇനി ആ ഒരു കമന്റിനിക്ക് ഞാൻ നൽകിയ മറുപടി നമുക്ക് പരിശോധിക്കാം ചോദ്യം നിന്നെ പോലെ വിവരമില്ലാത്ത ആളുകൾ സംസാരിക്കാൻ വന്നാൽ അവരോട് സംസാരിക്കാൻ നിൽക്കാതെ നല്ല വാക്ക് പറഞ്ഞ് പിരിഞ്ഞു പോവുക എന്നതാണ് എന്റെ ഖുർആൻ എന്നെ പഠിപ്പിച്ചത് അല്ലേ ഖുർആന്റെ അധ്യാപനമാണ് വിവരമില്ലാത്ത ആളുകൾ നിന്നോട് സംസാരിക്കാൻ വന്നാൽ നിന്നോട് തർക്കിക്കാൻ വന്നാൽ അവരോട് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കാൻ നിൽക്കണ്ട സലാമൻ എന്ന് പറഞ്ഞുകൊണ്ട് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് മാന്യമായി സംസാരിക്കാതിരിക്കലാണ് നല്ലത് എന്ന് എന്റെ ഖുർആൻ എന്നെ പഠിപ്പിച്ചു അത് തന്നെയാണ് പേരില്ലാത്ത അഡ്രസ് ഇല്ലാത്ത ഒരു ഏതോ ഒരു സാധനം നിനക്കുള്ള മറുപടിയായി എനിക്ക് പറയാനുള്ളത് എന്നിട്ട് എന്റെ ഈ റീപ്ലേക്ക് അദ്ദേഹം വീണ്ടും ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട് അത് നിങ്ങൾ കണ്ടു നോക്ക് കറക്റ്റ് ഒരു അപ്പോ ഒരു നന്മ പോലും പറയാൻ ആ പുസ്തകത്തിൽ ഇല്ലെന്ന് തെളിഞ്ഞു താങ്ക്സ് എന്ത് പറയും സഹോദര ഇയാളെ ഇയാളെങ്ങാനും നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിക്ക് അപ്പൊ ഒക്കെ തെളിഞ്ഞു അയാൾക്ക് മനസ്സിലായത്രേ ഒരു നന്മയും ഇല്ല എന്നുള്ളത് അപ്പൊ ഈ പറഞ്ഞ കാര്യം നന്മയല്ലേ വിവരമില്ലാത്ത ആളുകളോട് സംസാരിച്ചിട്ട് കാര്യമുണ്ടോ പൊട്ടന്മാരോട് സംസാരിച്ചിട്ട് കാര്യമുണ്ടോ അവരോട് സംസാരിച്ചിട്ട് എന്ത് കാര്യം അവർ അംഗീകരിക്കോ അംഗീകരിക്കില്ല അപ്പൊ ഇത് നന്മയാണെന്ന് മനസ്സിലാക്കാൻ പോലുമുള്ള ഒരു പക്വത നിങ്ങൾക്കില്ല എന്തുകൊണ്ട് നിങ്ങൾ യുക്തിരഹിതവാദികളായി അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദര ആദ്യം നിന്റെ പേര് എന്താണെങ്കിലും അതൊന്ന് ആൺകുട്ടികളെ പോലെ എൻ്റെ പേര് ഇന്ന പേരാണ് ഞാൻ ഇന്ന നാട്ടുകാരനാണ് എന്ന് അഡ്രസ്സ് ചെയ്ത് കൊണ്ട് സംസാരിക്കാൻ പഠിക്കൂ അതല്ലാതെ ഊമക്കത്ത് തൽക്കാലം ഞങ്ങൾക്ക് ആർക്കും ആവശ്യമില്ല ഇത്തരം കാര്യങ്ങൾക്കും മറുപടി പറയേണ്ട ആവശ്യം തന്നെ ഇല്ല എന്നിരുന്നാലും ഇതൊക്കെ പറയുന്നത് നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകളാണെന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടുത്താനാണ് എന്നെ കേൾക്കുന്ന ആളുകളോട് ഇതാണ് യുക്തിവാദം നമുക്ക് ഓരോ ദിവസവും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് പറയാനും പ്രവർത്തിക്കാനും തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ് ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വ റഹ്മത്തുള്ളാഹി വ ബറകാത്തു